ഹായ് ദോസ്തോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരമുണ്ട്. ഞാൻ ഡൽഹിയിൽ നിന്ന് സിബി. ഇന്ന് ഇവൻ്റെ വിശേഷമാണ്. ഇത് അശോക ലൈലാൻഡിൻ്റെ ഒരു 10 വർഷം പഴക്കമുള്ള ഒരു വണ്ടിയാണ്. എങ്കിലും വളരെ സൂക്ഷിച്ച് നല്ല റിപ്പയറൊക്കെ ചെയ്ത് കൊണ്ടു നടക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഞാൻ ചണ്ഡീഗഡിലോട്ട് പോയപ്പോൾ ഈ വണ്ടി കാണാനിടയായി. അംബാലയ്ക്ക് അടുത്താണ് ഈ വണ്ടി. അവർ ലോഡുമായിട്ട് ഇങ്ങനെ റോഡിൻ്റെ സൈഡിൽ വൈകിട്ട് ഇറക്കത്തുള്ളൂ, അങ്ങനെ ഒതുക്കിയിട്ടിരിക്കുകയാണ്. ലോഡ് കയറ്റി വണ്ടി വന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ തമിഴ്നാട് രജിസ്ട്രേഷനാണ് ഈ വണ്ടി. തമിഴ്നാട്ടിൽ 2 അണ്ണന്മാരാണ്, 2 ഡ്രൈവർമാരുണ്ട് ഇതിൽ. അവർ 10-30 വർഷമായിട്ട് ഡ്രൈവർ ലൈൻ ജോലി ചെയ്യുക. അപ്പം ഇവരാണ്. എന്നാൽ ഒന്ന് കൈയൊക്കെ ഒന്ന് കൊടുത്തേരെ. ഇവർ 10-30 വർഷമായിട്ട് വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ ഇവർ ഈ വണ്ടിയും കൊണ്ട് ഇപ്പോൾ അംബാലയ്ക്കടുത്ത് ലോഡ് ഇറക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ വിശേഷങ്ങളാണ്. കുറേ കൂട്ടുകാർക്ക് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് കവർ ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യമേ നമുക്ക് അകത്തുള്ളത് കവർ ചെയ്യാം. ഇവരുടെ ലൈഫൊക്കെ എങ്ങനെ നോക്കാം, ഇവരെങ്ങനെ ജീവിക്കുന്നു, ഡ്രൈവർമാരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ അറിയണം. അപ്പോൾ അകത്ത് കയറി കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ശരിയാണ്. അപ്പോൾ നമുക്ക് വണ്ടിക്കകത്തോട്ട് കയറാം. അപ്പോൾ ഇതിനകത്ത് തന്നെയാണ് ഇവരുടെ കിടപ്പും അതുപോലെ ആഹാരവും ഒക്കെ ഇതിനകത്ത് തന്നെയാണ്. 10-30 വർഷമായിട്ട്. ഓക്കെ, ഞാൻ അപ്പുറത്തോട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, ഇതിനകത്ത് തന്നെയാണ് ഇവരുടെ ലൈഫ് തന്നെ. കുറേ വർഷങ്ങളായി വണ്ടിക്കകത്ത് തന്നെയാണ്. 2 ചേട്ടന്മാരോട് ഒത്തിരി കാര്യങ്ങൾ ഞാൻ തിരക്കി. അവർ വളരെ സന്തോഷവാന്മാരാണ്. ഒത്തിരി വർഷമായിട്ട് ഇവർ കൂട്ടുകാരായിട്ട് ഓടുകയാണ്. 2 പേരും ഡ്രൈവേഴ്സാണ്. കാര്യം ദൂരെ ഓടുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ചണ്ഡീഗഡും അതുപോലെ ഹരിയാനയിലും UP-യിലും അങ്ങനെ പലയിടത്ത് ഇവർ ലോഡ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരിവിടെ തന്നെ കിടക്കാനും ഉള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ മാറി അവർ ഓടിക്കും. 5 മണിക്കൂർ ഒരാൾ ഓടിക്കും, അത് കഴിഞ്ഞ് 5 മണിക്കൂർ ഒരാൾ ഓടിക്കും. അപ്പോൾ ഇവിടെ തന്നെയാണ്. ഞാൻ ചോദിച്ച ആഹാരവും അതുപോലെ വെള്ളമെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. വെള്ളമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് അവർ. അതുപോലെ നല്ല കുക്കറൊക്കെ ഉണ്ട്. അതുപോലെ ചാപ്പാടൊക്കെ ഉണ്ടാക്കി സാമ്പാറൊക്കെ ആണെന്ന് തോന്നുന്നു. നല്ല കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഇതെന്താണ് വെച്ചിരിക്കുന്നത്? ചോറോ? ഇനി വെക്കണം. ഓക്കെ, ഇനി വൈകിട്ടത്തെ ചാപ്പാടിനുള്ള റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുളമ്പ് എന്താണ് വെച്ചിരിക്കുന്നത്? പഴയ കുളമ്പുണ്ട്. ഇത് സാമ്പാറാണ്. എന്താ വെച്ചത്? തക്കാളി കറിയാണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ വൈകിട്ട് അവർ ചോറ് വെക്കാനുള്ള റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. വെയിൽ കുറയുമ്പോൾ ഓക്കെ, ചൂട് മാറുമ്പോൾ വെയിൽ കുറയുമ്പോൾ ഓക്കെ. അപ്പോൾ ഈ ലോഡ് എപ്പോൾ ഇറക്കും? കാലയിൽ ഇറക്കും. ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇത്രയും വർഷത്തെ ലൈഫിൽ? ഡ്രൈവർ ലൈഫ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഈ ജീവിതം? ഇത്ര വർഷമായില്ലേ? இத்தனை வருஷம் வண்டி தான் லைஃப் எங்களுக்கு. ஓகே. நாங்கள் வண்டி ஓட்டுறோம், வண்டி வீட்டுக்கு போவோம். 3 days 4 days வீட்டில் இருப்போம். ஓ, அப்படியா? வீட்டில் இருந்து மனைவி மக்களோட சந்தோஷமா இருந்து திரும்ப. ஓகே. அண்ணனும் அங்கேனானோ? இதே வண்டி மாசத்துக்கு 4 மாசம் 5 மாசம் டியூட்டி பண்ணுவோம். 15 நாள் 20 நாளைக்கு ஒரு தடவை வீட்டுக்கு போவோம். சரி. போய் அங்கே 3 நாள் 4 நாள் இருப்போம். திருப்பி முதலாளி லோடு கேட்டோம். சரி. லோடு கேட்டி திருப்பி ஹரியானா, பஞ்சாப், ராஜஸ்தான், ஓகே, ஜம்மு, ஸ்ரீநகர், ஹிமாச்சல், சிம்லா, சரி, எல்லா இடத்துக்கு போய் லோடு கிடக்கும். சரி. திருப்பி வந்து பஞ்சாப்ல லோடு கேட்டி நம்ம നാട്ടിക്ക് പോകും. തമിഴ്നാട്. ഓക്കെ. അപ്പോൾ എങ്ങനെ നിങ്ങൾ എത്ര മണിക്കൂറൊക്കെ ഓടിക്കുന്നു രാത്രിയിലൊക്കെ വണ്ടി? വണ്ടി 24 hours റണ്ണിംഗിൽ இருக்கும். അപ്പോൾ ഒരാൾ ഉറങ്ങിയിട്ട് ഒരാൾ ഉറങ്ങും. 6 hour വണ്ടി ഓട്ടും. 200 കിലോമീറ്റർ 200 കിലോമീറ്റർ വണ്ടി ഓട്ടും. ശരി. ഒരാള് ഉറങ്ങും. ഓക്കെ. അടുത്ത് 200 മീറ്റർ ഉറങ്ങുന്ന ആള് എந்திരിച്ച് വണ്ടി ഓട്ടും. ശരി. அந்த ആള് തൂങ്ങും. അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഈ ടയറൊക്കെ പഞ്ചറാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടോ? ടയർ പഞ്ചറാണ്. എളിപ്പി രണ്ടുപേരും ഒരുമിച്ച് ടയറൊക്കെ അതേ ഉള്ളൂ ബുദ്ധിമുട്ട്. അപ്പൊ നിങ്ങൾ ആഹാരമൊക്കെ എങ്ങനെ കഴിക്കുന്നത്? വീട്ടിലെ കൊണ്ട് തന്നെയാണോ ചാപ്പാടൊക്കെ? നാട്ടിലെ ഈ വണ്ടിക്കകത്ത് വരുമ്പോ എങ്ങനെ ചാപ്പാടൊക്കെ?
നാട്ടിലെ ചാപ്പാടാണോ കഴിക്കുന്നത് ഉണ്ടാക്കുമ്പോൾ? എല്ലാം നല്ല ചാപ്പാട്. അങ്ങനെ പ്രശ്നമൊന്നുമില്ല ആഹാരത്തിനൊന്നും. ഓക്കെ, വണ്ടി ഓടിക്കുന്നത് എല്ലാം സന്തോഷമാണ്. അപ്പൊ വണ്ടി ഓടിച്ചാണ് നിങ്ങൾ ഫാമിലിയൊക്കെ വളർത്തിയതെല്ലാം? ഓക്കെ, എല്ലാം നല്ലതായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ വണ്ടി ലൈഫിൽ നമുക്ക് എല്ലാം നല്ല കണക്ക് കൊണ്ടുപോകാം, ഒരു പ്രശ്നമില്ലാതെ. കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും എല്ലാം നമുക്ക് കഷ്ടപ്പെട്ട് ഓക്കെ നല്ല പൊസിഷൻ. ശരി, ഒത്തിരി നന്ദി. അതുപോലെ നമുക്ക് ഈ ലൈഫ് കൊണ്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ? നല്ല കണക്ക് പൈസ ഉണ്ടാക്കിയല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. നല്ല അത്യാവശ്യം 10-20,000 രൂപ മാസം ഒരാൾക്ക് വെച്ച് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അതിൽ കൂടുതൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഒത്തിരി ഓട്ടം പോലെ ഇരിക്കും. ശരി, இப்போ இங்கே ஒரு 3 days halt ஆயிடுச்சுன்னா ஒரு லைன் கம்மியாயிடும். சரி சரி. அங்கே 3 days halt ஆயிடுச்சுன்னா கம்மியாயிடும். சரி. உடனே லோட் ஆயிடுச்சுன்னா ஒரு 10,000 കൂടി. ശരി. അപ്പോൾ പുതിയ ഡ്രൈവർമാർക്ക് വേണ്ടി, പുതിയ പസങ്ങൾ, പുതിയ ആൾക്കാർ വരുമല്ലോ ഡ്രൈവർ, അവർക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു സജഷൻ പറയാമോ? എങ്ങനെ വണ്ടി ഓടണം അതൊക്കെ ഒന്ന് പറയാമോ? റോഡിൽ എങ്ങനെ ഓടിക്കും? ഒരു പൊറുപ്പുണർച്ചയോടെ இருக்கணும். விளையாட்டுத்தனமா வண்டி ஓட்டக்கூடாது. சரி. ஒரு பொறுப்புணர்ச்சியோட, ஒரு யாருக்கும் சேதாரம் வரக்கூடாது, அப்படியா? சேதாரம் வரக்கூடாது. சரி. அப்படி ஒரு பொறுப்புணர்ச்சியோட எந்தவித கவனத்தை செலுத்தி ஒரே கவனத்தோட ஒரே கவனத்துல மோட்டார் கவனம்ங்கிறது அதையும் செல்போன் பேசுறதே தவிர்க்கப்படணும். சரி. வண்டி ஓடிக்கும்போ மொபைல் பேசுறது தவிர்க்கப்படணும். சரி சரி. ஆக்சிடென்ட் அதனால அதிகமாகுது. அப்போ மொபைல் வண்டி ஓடிக்கும்போ மொபைல் യൂസ് ഓരം കട്ടിട്ട് കൂടെ യൂസ് பண்ணணும். சரி, எவ்வளவு வண்டி ஸ்டாப் ചെയ്തിട്ട് மொபைல் பேசணும். சரி சரி. அதிகம் மொபைல் யூஸ் பண்ணால ஆக்சிடென்ட் அதிகமாகிடும். தூக்கம் வந்தா தூக்கத்துல ஓட்டக்கூடாது. தூக்கம் வந்ததுன்னா நிப்பாட்டி டீ சாப்பிட்டு சரி பிறகு ஒரு 10 நிமிஷம் கழிச்சு ஃபேஸ் வாஷ் பண்ணிட்டு ഉറക്കം വന്നു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കരുത്, ഒട്ടും ഓടിക്കരുത്. ഉറങ്ങിയിട്ട് ഓടിക്കണം. അല്ല മുഖം കഴുകിയൊക്കെ 2 മണി നേരം ലേറ്റ് ആണാലും പരവായില്ല, അன்னைக்கு ലോഡ് ഇറക്കാട്ടാലും പരവായില്ല. ശരി. ഇതുപോലുള്ള വലിയ ട്രക്കുകൾ ഓടിക്കുമ്പോൾ സ്പീഡ് എത്ര ഓടിക്കണമെന്നാ? എങ്ങനെ ലിമിറ്റ് കാര്യങ്ങൾ? സ്പീഡ് 50 to 60 മേലെ ഓട്ടവേ കൂടാതെ. 50-60 ഓടിക്കാം ഹൈവേയിലൊക്കെ. மோட்டாரை பொறுத்து எந்த மோட்டாருமே 50-60 மேல ஓட்டினா அந்த மோட்டாரு கண்ட்ரோல் கிடைக்காது, உடனே நிக்காது, எந்த விபத்தையும் தவிர்க்க முடியாது. 60க்குள்ள ஓடுனா அந்த விபத்தை தடுக்கலாம். சரி. நம்ம 20 டன் ஏத்துவோம். சரி. திடீர்னு அது பிரேக் நிக்காது. நம்ம அப்ப லோடும் எல்லாம் லிமிட்ல ஏற்றணும். அதுக்கு ஓவர்லோഡ് കേറ്റരുത്. ഓക്കേ. അപ്പോൾ ഇത് ഏത് മോഡൽ വണ്ടിയാ? നമ്മുടെ ഇത് 2010 മോഡൽ. അപ്പോൾ 10-12 വർഷമായി. ആമാ, 12 വർഷമായി. ഓക്കേ. എഞ്ചിനൊക്കെ നല്ല കപ്പാസിറ്റി ഉള്ളതാണ്. നല്ല കപ്പാസിറ്റി. എഞ്ചിൻ വലിപ്പം വേള 10 കപ്പാസിറ്റിയാണ്. നല്ല കപ്പാസിറ്റി. അപ്പോൾ ഇതിനകത്ത് ഈ സൈഡിലാണ് എഞ്ചിൻ, ഇത് അങ്ങോട്ട് മാറുവാണ്. ഓക്കേ. സുഹൃത്തുക്കളെ, ഈ ഭാഗത്തായിട്ടാണ് ഇതിന്റെ എഞ്ചിൻ. ഇത് ബോണറ്റ്. ഓക്കേ. അതുപോലെ ഇതിന്റെ ഗിയർ ലെവർ. അണ്ണാ എത്ര ഗിയറാണ് ഇത്? മുന്നോട്ട് 5 ഗിയർ. റിവേഴ്സോടെ 6 ഗിയർ. ഓക്കേ. ഇഞ്ചിനകത്ത് എത്ര ലിറ്റർ ഓയിൽ ഒഴിക്കണം? ഇഞ്ചിനകത്ത് 10 ലിറ്റർ. 10 ലിറ്റർ ഓയിൽ. 10 ലിറ്റർ. അപ്പോൾ എത്ര കിലോമീറ്റർ ഓയിൽ മാറണം? 60,000 കിലോമീറ്റർ. 60,000 കിലോമീറ്ററിൽ. അതെന്താ ഇപ്പൊ എന്താ? നേരത്തെ എത്ര മാറുമായിരുന്നു? ഇപ്പൊ ഓയിലിന് ചേഞ്ചസ് വന്നോ? ഓയിൽ ചേഞ്ചസ് ആയി. ഓയിൽ മാറിയോണ്ട് ഇപ്പം 60,000 കിലോമീറ്റർ വരെ ഓടിക്കാം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഓയിൽ ചേഞ്ച് ചെയ്താൽ മതി. ചേഞ്ച് பண்ணணும். ചേഞ്ച് பண்ணണം. അപ്പം നമ്മൾ ലോങ് ഒക്കെ ഓടിക്കുമ്പോൾ വണ്ടി ഒരു 3000 ഒക്കെ ഓടിക്കുമ്പോൾ ഈ ഇഞ്ചിനകത്ത് എത്ര ലിറ്റർ കുറയും? ഫില്ല് ചെയ്യണം. 1 ലിറ്റർ കുറയും. 1 ലിറ്റർ 1.5 ലിറ്റർ കുറയും. അപ്പൊ നമ്മൾ നോക്കി നോക്കണം. അപ്പൊ 1 ലിറ്റർ ഈ ഇഞ്ചിനകത്ത് 1 ലിറ്റർ ഡീസലിന്റെ അകത്ത് എത്ര കിലോമീറ്റർ ഓടാൻ പറ്റുമെന്ന്? ലോഡും വണ്ടി 4-2-4-3 கிடைக்கும். എത്ര? 4-2-4-3 கிடைக்கும். അപ്പൊ 4-3-4 കിടക്കും. 4.3 4.4 1 ലിറ്റർ ലോഡില്. ഓക്കെ. ശരി. അപ്പോൾ ഇനി സുഹൃത്തുക്കളെ, വണ്ടിയുടെ ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങളും നമ്മുടെ കൂട്ടുകാർ ചേട്ടന്മാർ പറഞ്ഞ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടു. ഇനി വണ്ടിയുടെ കപ്പാസിറ്റിയും ടയറും അതിൻ്റെ ഫംഗ്ഷനും ഒക്കെ കുറേ കവർ ചെയ്തിട്ട് ഈ വീഡിയോ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ വണ്ടി ഓടിക്കുമ്പം അത് ലഗാത്താർ നമുക്ക് ഓടിക്കാം, കണ്ടിന്യൂ ഓടിക്കാം. റെസ്റ്റ് കൊടുക്കണോ? എപ്പോഴും ചൂടുള്ള സമയത്ത് റെസ്റ്റ് കൊടുക്കണം. 2 അവർ റെസ്റ്റ് കൊടുക്കണം. അല്ലെങ്കിൽ തണുപ്പുള്ള സമയത്ത് വണ്ടിക്ക് എത്ര ഓടിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
നമുക്ക് വേണേൽ കണ്ടിന്യൂ ഓടിക്കാം. പിന്നെ നമ്മൾക്ക് റെസ്റ്റ് വേണം അല്ലയോ, ഉറങ്ങാനൊക്കെ നമുക്ക്. ഓക്കെ, എവിടെയാണോ കുളിക്കുകയൊക്കെ ചെയ്യുന്നത്? എവിടെ ചെയ്യും നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ? ഓക്കെ, എല്ലാ ചായക്കടയിലും അതുപോലെ ഹോട്ടലിലും ഒക്കെ നിങ്ങൾ കുളിക്കാൻ പറ്റും. ഡ്രസ് എല്ലാം അവിടെ തന്നെയാണോ? ഓക്കെ, പിന്നെ അകത്ത് ഭക്ഷണമൊക്കെ അകത്തുണ്ടായി കഴിക്കും. ഓക്കെ, നൈസ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ കുറേ കാര്യങ്ങൾ, ഇതിൻ്റെ ടയറും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് ഒന്ന് കപ്പാസിറ്റി പറയാമോ? എല്ലാം പുതിയ ടയറാണ് അല്ലയോ? ഓക്കെ, ഇത് എത്ര കിലോമീറ്റർ ഓടുവാണ് ഒരു ടയർ? 1,00,000 കിലോമീറ്റർ ഓടും. 1,00,000 കിലോമീറ്റർ ഒരു ടയർ. സുഹൃത്തുക്കളെ, 1,00,000 കിലോമീറ്റർ ഓടും. ഇതിപ്പോൾ എല്ലാം ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും എല്ലാം പുതിയ ടയറാണ്. കാര്യം ലോങ് ട്രിപ്പ് ഓടുന്ന ട്രക്ക് ആയതുകൊണ്ട് എല്ലാം പുതിയ ഇട്ടിരിക്കുകയാണ്. ചേട്ടന്മാർ പറയുന്നത് ഏകദേശം സൂക്ഷിച്ചോടിക്കാമെങ്കിൽ 1,00,000 കിലോമീറ്റർ നമുക്ക് ഈ ടയർ എല്ലാം കവർ ചെയ്യാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ ഞാൻ പറയട്ടെ, ടയറൊക്കെ നിങ്ങൾ എപ്പോഴും ഇടുമ്പോഴും ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ പുതിയ ടയറായിരിക്കണം. ഓക്കെ, ഈ വണ്ടിയുടെ എല്ലാം പുതിയ ടയറാണ്. അതുകൊണ്ട് എല്ലാം പുതിയ ടയറാണ്. ഈ സൈഡും എല്ലാം പുതിയ ടയറാണ് ഇട്ടിരിക്കുന്നത്. ഒരു 10-14 ടണ്ണ് ഇതിനകത്ത് ലോഡുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഹൈവേയിൽ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഹൈവേയുടെ സൈഡിലാണ്, അമ്പാലയ്ക്ക് അടുത്താണിത്. ചണ്ഡീഗഡ് പോകുന്ന വഴിക്ക് അമ്പാലയ്ക്ക് അടുത്ത് ഹൈവേ കൂടെ ഒക്കെ വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ ടയറും നല്ല ടയറാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ എല്ലാ ടയറും നിങ്ങൾ പുതിയ പുതിയ ടയറുണ്ടാവും. വണ്ടിയൊക്കെ നല്ലവണ്ണം കണ്ണന്മാർ ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്ന ബാറ്ററിയൊക്കെ ഈ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ബാറ്ററിയാണ്. അതുപോലെ 2 സ്റ്റെപ്പിനുണ്ട് ഈ വണ്ടിക്ക്. നമ്മുടെ വണ്ടിയുടെ സ്റ്റെപ്പിനെയൊക്കെ എപ്പോഴും നല്ല കാറ്റുള്ള സ്റ്റെപ്പിനെ ആയിരിക്കണം. ഒരുമാതിരി നല്ല സ്റ്റെപ്പിനെയാണ് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം ഈ വണ്ടിക്ക് 2 സ്റ്റെപ്പിനുണ്ട്. ഒരെണ്ണം ആ സൈഡിലും ഒരെണ്ണം വേണ്ട ബാക്കിലുമായിട്ട്. ലോങ് ഒക്കെ പോകുന്നതുകൊണ്ട് 2 സ്റ്റെപ്പിന് ഇവർ വെച്ചിട്ടുണ്ട്. തമിഴ്നാട് രജിസ്ട്രേഷനാണ്. സുഹൃത്തുക്കളെ, ഇതിൻ്റെ പെട്രോൾ ടാങ്കാണ്. അണ്ണാ, ഇതിൻ്റെ പെട്രോൾ ടാങ്ക് എത്ര ലിറ്റർ ആണ്? ഇത് കപ്പാസിറ്റി 550 ലിറ്റർ. എത്ര? 550. ഇത് 550 ലിറ്റർ ഒരു ടാങ്കേ ഉള്ളൂ. 550 ലിറ്റർ ഡീസൽ ഇതിനകത്ത് കൊള്ളും. ഓക്കെ അണ്ണാ, വേറൊരു കാര്യം ചോദിക്കാൻ, ഈ ടയർ ട്യൂബ്ലെസ് ആണോ നല്ലത്, അതോ അണ്ണൻ എന്താ സജസ്റ്റ് ചെയ്യുന്നത്? ട്യൂബ് ഉള്ളതാണോ നല്ലത്? നല്ലത്. അച്ഛാ, ട്യൂബ്ലെസ് ടയറാണോ നല്ലത്? ട്യൂബ് ഇല്ലാത്ത ടയറാണ് നല്ലത്. ഓക്കെ, ഓടിക്കാനൊക്കെ നല്ലതായിട്ടുണ്ടോ ട്യൂബ്ലെസ്? മൈലേജ് கிடைக்கும். ഓക്കെ, ഡ്രൈവർക്ക് கொஞ்சம் റിസ്ക് ഇല്ല. ഓ, ഡ്രൈവർക്ക് റിസ്ക് ഇല്ല. അപ്പോൾ ഇതെല്ലാം ട്യൂബ് വണ്ടിയാണോ? ഇത് ഫുള്ളാ ട്യൂബ് വണ്ടി. ഓക്കെ, ട്യൂബ് ആകുമ്പോൾ ടയറൊക്കെ പഞ്ചർ ആകുമ്പോൾ ഒരു ചെറിയ അങ്ങേ നിൽക്കണം. ആ, ട്യൂബ് ഇല്ലാത്തയാണെങ്കിൽ നമുക്ക് കുറച്ച് ദൂരം ഓടിപ്പാം. ഒരു 19 കിലോമീറ്റർ ഓടാം അല്ലയോ? അല്ലെങ്കിൽ ട്യൂബ് ഇല്ലാത്ത ഈ ടയറൊക്കെ പഞ്ചറായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മാറേണ്ടി വരും, അല്ലെങ്കിൽ ടയർ കീറിപ്പോവും. അപ്പോൾ സുഹൃത്തുക്കളെ, ട്യൂബ്ലെസ് ട്യൂബില്ലാത്ത ടയർ ഉള്ള ടയറാണ് ഏറ്റവും നല്ലതെന്നാണ് ഈ ചേട്ടന്മാർ പറയുന്നത്. അപ്പം കുറേ ഞാൻ ഈ ട്രക്കിൻ്റെ വിശേഷവും ഇവരുടെ ലൈഫും കുറേ ഞാൻ കവർ ചെയ്തു. അപ്പോൾ ഇനിയും ഈ അണ്ണന്മാർ നമുക്ക് ഇത്രയും ടൈം തന്നു ഈ വണ്ടിയൊക്കെ തുറന്ന് അകത്ത് കയറാനും അതുപോലെ എല്ലാ കാര്യങ്ങളൊക്കെ കവർ ചെയ്യാനും. നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ അണ്ണന്മാരിൽ നിന്ന് പഠിക്കാൻ പറ്റി. അപ്പം നന്ദി പറയുന്നു. നന്ദി 2 ചേട്ടന്മാർക്കും നന്ദി. ഓക്കെ അപ്പം നന്ദി, നമസ്കാരം. ഞാൻ ഡൽഹിയിൽ നിന്ന് സിബി.